ओम अज्ञानतिमिरान्धस्यानञ्जनाशलाकयाचक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपगदामह्यं ददाति सुपदान्ति श्रीयुधापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्यदेवं श्रीराधाकृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमस्कृते तप्तकाञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यानमामि भक्तशक्ति नित्यानन्दमहं सर्वानन्दकरं वरं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्ण प्रेम प्रदायते कृष्णाय कृष्ण चैतन्य नाम्ने गौरतिष्ठे नमो विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय तद्भक्ताय नमः। श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरि हरि। हरे कृष्ण। मदेग बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारक मद्भाग्य मदानंदा नमस्तुते। ചന്ദ്രായ ശ്രീമദ്ഭാഗവതം തൃതീയ സ്കന്ധം 22-ാം അധ്യായം ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാതു ഭവതഃശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണ്ണോന്നരദാദ്വേഷാ त्वय्यासीत्कृतनिश्चया यदातु भवतःशीला श्रुतरूपवयो गुणान् अशृण्वोन्नरदादेशा त्वय्यासीत्कृतनिश्चया। हरे कृष्ण। നമുക്കെല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ യഥാതു ഭവതഃശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണ്ണോ നാരദാദേശാ ത്വയാസീത്കൃതനിശ്ചയാ യഥാതു ഭവതഃശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണ്ണോ നാരദാദേശാ ത്വയാസീത്കൃതനിശ്ചയാ ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കോ. ശ്രീ ജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ തു ഭഗവതാ ശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണ്ണോ നാരദാദേശ ത്വയ്യാസീത് കൃതനിശ്ചയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവത ശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോന്നാരദാദേശ ത്വയാസീത് കൃത നിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ജോലിക്കുള്ള മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവത ശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശ ത്വയാസീത് കൃത നിശ്ചയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവത ശീല സുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശ ത്വയാ കൃത നിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വിഷ്ണു പ്രേമനിത ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ശരി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാതു ഭവത ശീലാശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശ ത്വയാസി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവതാ ശീലശ്രുതരൂപ ശീലശ്രുതരൂപവയോഗഗുണാൻ അശൃണുന്നോരദ്വേഷ ത്വയാ സീത കൃത നിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശാരദാശി ഉപാസന ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവത ശീലാശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശ ത്വയാസീത് കൃത നിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവത ശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശ ത്വയാസീത് കൃത നിശ്ചയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ദുഭവത ശ്രീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശ ത്വയാസീത് കൃത നിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവത ശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശ ത്വയാസീത് കൃത നിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമൻ ഉണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവത ശ്രീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശ ത്വയാസീത് കൃത നിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഡോക്ടർ എം വിജയകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവത ശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശ ത്വയാസീത് കൃത നിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവത ശീലസുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശ ത്വയാസീത് കൃത നിശ്ചയ.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. താനു പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവതശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശാത് ത്വയ്യാസീത് കൃതനിശ്ചയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവതശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശാത് ത്വയ്യാസീത് കൃതനിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവതശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശാത് ത്വയ്യാസീത് കൃതനിശ്ചയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തോ ഭവത ശ്രീല സ്വരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശാത് ത്വയ്യാസീത് കൃതനിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവതശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശാത് ത്വയ്യാസീത് കൃതനിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവതശ്രീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശാത് ത്വയ്യാസീത് കൃതനിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഭാരതി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവതശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശാത് ത്വയ്യാസീത് കൃതനിശ്ചയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവതശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശാത് ത്വയ്യാസീത് കൃതനിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല എം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവതശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശാത് ത്വയ്യാസീത് കൃതനിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. സാവിത്രി കൃപേശ്വരി ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ തു ഭവതശീല ശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശാത് ത്വയ്യാസീത് കൃതനിശ്ചയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ഇതിന്റെ ഭാവം. യഥാ എപ്പോൾ തു പക്ഷേ ഭവത നിങ്ങളുടെ ശീല കുലീന സ്വഭാവം ശ്രുത പഠിപ്പ് രൂപ മനോഹരമായ ആകാരം മനോഹരമായ ആകാരം വയ യൗവനം ഗുണ ഗുണാൻ വൈശിഷ്ട്യങ്ങൾ അശൃണോ ശ്രവിച്ചു നാരദ മുനിയിൽ നിന്ന് കേശ ദേവഹുതി തൊയ് നിങ്ങളിൽ ആസീദ് ആയിത്തീർന്നു
നിശ്ചയദാർഢ്യത്തോടെ ഉറപ്പിച്ചു. പ്രവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. നാരദമുനിയിൽ നിന്നും നിങ്ങളുടെ കുലീന സ്വഭാവം, ജ്ഞാനം, സൗന്ദര്യം, യൗവനം, മറ്റ് ശ്രേഷ്ഠതകൾ എന്നിവയെല്ലാം കേട്ട നിമിഷം അവൾ അവളുടെ മനസ്സ് നിങ്ങളിൽ ദൃഢമാക്കി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. പെൺകുട്ടി ദേവഹൂതി കർദമമുനിയെ മുൻപ് നേരിട്ട് കാണുകയോ അദ്ദേഹത്തിന്റെ സ്വഭാവവും യോഗ്യതകളും പരിചയപ്പെടുകയോ ചെയ്തിരുന്നില്ല. അന്നത്തെ സാമൂഹിക അവസ്ഥയിൽ അത്തരം ഇടപെടലുകൾക്ക് സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൾ നാരദമുനിയിൽ നിന്നും ആധികാരികമായി കർദമമുനിയെ കുറിച്ച് ശ്രവിച്ചിരുന്നു. ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ശരിക്കും ആധികാരികതയുള്ള ഒരാളിൽ നിന്ന് കേട്ടറിയുന്നത് വ്യക്തിപരമായി മനസ്സിലാക്കുന്നതിനേക്കാൾ ഉത്തമമാകുന്നു. കർദമമുനി തന്റെ ഭർത്താവാകാൻ തികച്ചും അനുയോജ്യനാണെന്ന് നാരദമുനിയിൽ നിന്നും കേട്ടറിഞ്ഞ അവൾ അദ്ദേഹത്തെ വിവാഹം ചെയ്യാൻ ഹൃദയത്തിൽ തീരുമാനിക്കുകയും അഭിലാഷം പിതാവിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് അവളുടെ പിതാവ് മനു അവളെ ഇപ്പോൾ കർദമമുനിയുടെ മുന്നിൽ കൊണ്ടുവന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം. ശ്രീ ചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാതാരേ കൃഷ്ണ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ് की जय गुरुराज की जय. निताय गौर प्रेमानंदे हरि बोल. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നു, ദേവഹൂതി മുൻപ് കർദമമുനിയെ നേരിട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ ശരിയായ സ്രോതസ്സിൽ നിന്നും അദ്ദേഹത്തെ കുറിച്ച് കേൾക്കുകയുണ്ടായി അല്ലെ. ആരിൽ നിന്നാണ്? ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള നാരദമുനിയിൽ നിന്നും കർദമമുനിയുടെ സ്വഭാവത്തെക്കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും യൗവനത്തെക്കുറിച്ചും മറ്റുള്ള ശ്രേഷ്ഠതകളെ കുറിച്ചൊക്കെ എല്ലാം ദേവഹൂതി കേട്ടിരുന്നു. അങ്ങനെ അവളുടെ മനസ്സിൽ കർദമമുനിയോട് ഇഷ്ടം തോന്നുകയുണ്ടായി. ഇവിടെ പ്രഭുപാദര് പറയുന്നു, ഇന്നത്തെ പോലെ പഴയ കാലങ്ങളിലെ അങ്ങനെയുള്ള പരിചയപ്പെടലോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പെൺകുട്ടി ദേവഹൂതി കർദമമുനിയെ മുൻപ് നേരിട്ട് കാണുകയോ അദ്ദേഹത്തിന്റെ സ്വഭാവവും യോഗ്യതകളും പരിചയപ്പെടുകയോ ചെയ്തിരുന്നില്ല. അന്നത്തെ സാമൂഹിക അവസ്ഥയിൽ അത്തരം ഇടപെടലുകൾക്ക് സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൾ നാരദമുനിയിൽ നിന്നും ആധികാരികമായി കർദമമുനിയെ കുറിച്ച് ശ്രവിച്ചിരുന്നു. നാരദമുനി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. അപ്പൊ ആ ഭക്തന്മാരുടെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നാരദമുനി സത്യസന്ധമായിട്ടാണ് പറഞ്ഞത് അല്ലെ. ഇന്നത്തെ കാലത്ത് പല എന്താ പറയാ, നമ്മൾ നേരത്തെ പ്രഭുപാദർ തന്നെ പറഞ്ഞു അല്ലെ, പല ഇടനിലക്കാരും അവരൊക്കെയാണ് ഇന്ന് കല്യാണങ്ങളൊക്കെ തീരുമാനിക്കുന്നത് അല്ലെ. അവര് പലതും പറയും അല്ലെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നീടാണ് എല്ലാം മനസ്സിലാക്കുന്നത് അല്ലെ. അതുപോലെ ആയിരുന്നില്ല യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ഒരു ബിസിനസ് ആയിട്ട് നടത്തുന്ന ആൾക്കാരാണ് അല്ലെ. അവർക്ക് മറ്റുള്ളവരുടെ ജീവിതം അതൊന്നും ഒരു പ്രശ്നമാണ് അല്ലെ. അവർക്ക് എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കണം. അതിനെ അവർ പലതും പറയും, പല തട്ടിപ്പുകളും ഒക്കെ നടത്തും അല്ലെ. അങ്ങനെ ധാരാളം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നല്ല ആൾക്കാരും ഉണ്ടായിരിക്കും. അപ്പോ ഇവിടെ പറയുന്ന അതുപോലുള്ള ആളല്ല യഥാർത്ഥമായിട്ടുള്ള ഭഗവാന്റെ ഭക്തനിൽ നിന്ന് തന്നെയാണ് കേട്ടിരുന്നത്, നാരദമുനിയിൽ നിന്ന് തന്നെയാണ്. ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ശരിക്കും ആധികാരികതയുള്ള ഒരാളിൽ നിന്ന് കേട്ടറിഞ്ഞ് വ്യക്തിപരമായി മനസ്സിലാക്കുന്നതിനേക്കാൾ ഉത്തമമാകും. നമ്മൾ നേരിട്ട് കാണുകയും അറിയുകയും ചെയ്തതിനേക്കാളും പ്രധാനമാണ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനിൽ നിന്നും നമ്മൾ കേൾക്കുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ച് നമ്മൾ നേരിട്ട് നമുക്കറിയാനായിട്ട് കഴിയില്ല അല്ലെ. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാം. പ്രഭുപാദരി നമുക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരും അല്ലെ. ആ ഭഗവാന്റെ രൂപം, നാമം, ഗുണം, ലീലകൾ ഇതേക്കുറിച്ചൊക്കെ ചില പ്രഭുപാദരെ പോലുള്ള പരിശുദ്ധ ഭക്തന്മാരിലൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും.
അപ്പൊ ഇവിടെ പറയുന്നത് നാരദ മുനിയിൽ നിന്നും കേട്ട് അറിഞ്ഞത് നേരിട്ട് കണ്ടറിഞ്ഞതിനേക്കാളും കൂടുതലായിട്ട് ദേവഹുതിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അല്ലെ, ഭഗവാനെ കുറിച്ചും അതുപോലെ തന്നെയായിരുന്നു. അല്ലെ, രുക്മിണി ഭഗവാനെ കുറിച്ച് കേട്ടിട്ടാണ് ഭഗവാനോട് അതിയായിട്ടുള്ള സ്നേഹം ഉണ്ടാവുക. അല്ലെ, ഭഗവാനെ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യും. അല്ലെ, നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല, എന്നാൽ ഭഗവാന്റെ ഗുണങ്ങളെക്കുറിച്ചും രൂപത്തെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും ഒക്കെ കേട്ടറിഞ്ഞിട്ട് ആ ഭഗവാനിൽ ആകൃഷ്ടരാകുകയുണ്ടായി രുക്മിണി. കർദമ മുനി തന്റെ ഭർത്താവാകാൻ തികച്ചും അനുയോജ്യനാണെന്ന് നാരദ മുനിയിൽ നിന്നും കേട്ടറിഞ്ഞ അവൾ അദ്ദേഹത്തെ വിവാഹം ചെയ്യാൻ ഹൃദയത്തിൽ തീരുമാനിക്കുകയും അഭിലാഷം പിതാവിനെ അറിയിക്കുകയും ചെയ്തിരുന്നത്. അങ്ങനെയാണ് അവളുടെ പിതാവ് മനു ഇപ്പോൾ കർദമ മുനിയുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലെ, ഇപ്പോഴും നേരത്തെ പറഞ്ഞു കർദമ മുനിയുടെ ആശ്രമത്തിലേക്ക് അല്ലെ സ്വയംഭൂ മനുവും അദ്ദേഹത്തിന്റെ ഭാര്യ ശതരൂപിയും ദേവഹുതിയും വരികയുണ്ടായിരുന്നു. അല്ലെ, ദേവഹുതിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടായി കർദമ മുനിയെ വിവാഹം കഴിക്കാനായിട്ട്. 11ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ തത്പ്രതീച്ഛതി ജാഗ്രേമ്യാം ശ്രദ്ധയോ ബഹൃതാം മയാ സർവാത്മനാനുരൂപാം തേ ഗൃഹാമേദിഷു കർമ്മസു. തത്പ്രതീച്ഛതി ജാഗ്രേമ്യാം ശ്രദ്ധയോ ബഹൃതാം മയാ സർവാത്മനാനുരൂപാം തേ ഗൃഹാമേദിഷു കർമ്മസു. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറഞ്ഞു. ഗീതാട്ടി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തത്പ്രതീച്ഛ ദ്വിജാഗ്രേ മാം ശ്രദ്ധയോപഹൃതാം മയാ സർവാത്മനാനുരൂപാം തേ ഗൃഹമേധിഷു കർമ്മസു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തത്പ്രതീച്ഛ ദ്വിജാഗ്രേ മാം ശ്രദ്ധയോപഹൃതാം മയാ സർവാത്മനാനുരൂപാം തേ ഗൃഹമേധിഷു കർമ്മസു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാ ഭരത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തത്പ്രതീച്ഛ ദ്വിജാഗ്രേമ്യാം ശ്രദ്ധയോപഹൃതാം മയാ സർവാത്മനാനുരൂപാം തേ ഗൃഹമേധിഷു കർമ്മസു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ തത്പ്രതീച്ഛ ദ്വിജാഗ്രേമ്യാം ശ്രദ്ധയോപഹൃതാം മയാ സർവാത്മനാനുരൂപാം തേ ഗൃഹമേധിഷു ധർമ്മസു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജമീല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തത്പ്രതീച്ഛ ദ്വിജാഗ്രേ മാം ശ്രദ്ധയോപഹൃതാം മയാ സർവാത്മനാനുരൂപാം തേ ഗൃഹമേധിഷു കർമ്മസു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലാൻ പറ്റുമോ? കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തത്പ്രതീച്ഛാം ശ്രദ്ധയോപഹൃതാം മയാ സർവാത്മനാനുരൂപാം തേ ഗൃഹാമേധിഷു കർമ്മസു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വീരഞ്ജനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തത്പ്രതീച്ഛ ദ്വിജാഗ്രേ മാം ശ്രദ്ധയോപഹൃതാം മയാ
സർവാത്മനാനുരൂപാം തേ ഗൃഹമേതിഷു കർമ്മസു. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ആകയാലോ ബ്രാഹ്മണോത്തമ, ഞാൻ വിശ്വസ്തയോടെ നൽകുന്ന ഇവളെ ദയവായി സ്വീകരിച്ചാലും. എല്ലാവിധത്തിലും നിങ്ങളുടെ ഭാര്യയാകാൻ അനുയോജ്യയായ ഇവൾ നിങ്ങളുടെ ഗൃഹത്തിന്റെ ചുമതലകൾ നൈപുണ്യത്തോടെ നിർവഹിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജി. ഗൃഹമേദിഷു കർമ്മസു എന്നീ വാക്കുകളുടെ അർത്ഥം കുടുംബ ചുമതലകളിൽ എന്നാണ്. മറ്റൊരു വാക്കും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു, സർവാത്മാനുരൂപം. ഒരു ഭാര്യ പ്രായത്തിലും സ്വഭാവത്തിലും യോഗ്യതകളിലും ഭർത്താവിന് സമനായിരുന്നാൽ മാത്രം പോരാ, കുടുംബ ചുമതലകൾ നിർവഹിക്കുന്നതിൽ അവന് സഹായമായിരിക്കണമെന്ന് സാരം. ഒരുവന്റെ കുടുംബപരമായ ചുമതല അവന്റെ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തനം മാത്രമല്ല, മറിച്ച് ഭാര്യയോടും മക്കളോടും ഒത്ത് ജീവിക്കുന്നതിനൊപ്പം അവൻ ആത്മീയ ജീവിതത്തിലും പുരോഗതി കൈവരിക്കണം. അങ്ങനെ ചെയ്യാത്ത ഒരുവൻ ഗൃഹസ്ഥനായിരിക്കില്ല, മറിച്ച് ഗൃഹമേദിയായിരിക്കും. സംസ്കൃത സാഹിത്യത്തിൽ ഗൃഹസ്ഥ എന്നും ഗൃഹമേദി എന്നും രണ്ടു പദങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഗൃഹസ്ഥ ഒരാശ്രമം അഥവാ ആത്മീയ ക്രമമാണ്. ഗൃഹസ്ഥൻ എന്ന നിലയിൽ വെറുതെ ഇന്ദ്രിയ സംതൃപ്തനം മാത്രം നടത്തുന്നവൻ ഗൃഹമേദിയാകുന്നു. അതാണ് ഗൃഹസ്ഥനും ഗൃഹമേദിയും തമ്മിലുള്ള വ്യത്യാസം. ഗൃഹമേദി ഒരു ഭാര്യയെ സ്വീകരിക്കുന്നത് ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ മാത്രമായിരിക്കുമെങ്കിൽ ഗൃഹസ്ഥന് യോഗ്യതയായ ഭാര്യ അവന്റെ ആധ്യാത്മിക പുരോഗതിക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നവളായിരിക്കും. ഭർത്താവിനോട് മത്സരിക്കാത്ത കുടുംബകാര്യങ്ങളുടെ മുഴുവൻ ചുമതലയും ഏറ്റെടുത്ത് നിർവഹിക്കേണ്ടത് ഭാര്യയുടെ കടമയാണ്. ഭർത്താവിനെ സഹായിക്കുവാൻ ഉദ്ദേശിക്കപ്പെട്ടവളാണ് സഹധർമ്മിണിയെങ്കിലും ഭർത്താവ് പ്രായത്തിലും സ്വഭാവത്തിലും യോഗ്യതയിലും പൂർണ്ണമായും തനിക്ക് തുല്യനല്ലെങ്കിൽ അവൾക്ക് അയാളെ സഹായിക്കാൻ കഴിയാതെ വരും. ഇവിടെ കർദമ മുനിയോട് സ്വയംഭൂ മുനി പറയുന്നു, ഓ ബ്രാഹ്മണോത്തമ, ഞാൻ വിശ്വസ്തയോടെ നൽകുന്ന ഇവളെ ദയവായി സ്വീകരിച്ചാലും എല്ലാവിധത്തിലും നിങ്ങളുടെ ഭാര്യയാകാൻ അനുയോജ്യയായ ഇവൾ നിങ്ങളുടെ ഗൃഹത്തിന്റെ ചുമതലകൾ നൈപുണ്യത്തോടെ നിർവഹിക്കും. നേരത്തെ കർദമ മുനി ഭഗവാനോട് പ്രാർത്ഥിക്കണ്ടായില്ലേ, തനക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഭാര്യയെ വേണമെന്ന്, അല്ലെ? ഓ, ആ ഭഗവാൻ ആ പ്രാർത്ഥനകൾ കേൾക്കുകയുണ്ടായി, അല്ലെ? ദേവഹുതിയുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിരുന്നു, അല്ലെ? ആ ദേവഹുതിക്ക് കർദമ മുനിയോട് ഇഷ്ടം തോന്നുകയുണ്ടായി, അല്ലെ? കർദമ മുനിയെ കുറിച്ച് കേട്ടപ്പോൾ, അല്ലെ? ഇവിടെ പ്രഭുപാദർ പറയുന്നു, രണ്ട് വാക്കുകൾ നമുക്ക് സംസ്കൃതത്തിൽ കാണാൻ പറ്റും. ഗൃഹസ്ഥ, ഗൃഹമേദി എന്നുള്ളത് രണ്ടും. ഇപ്പൊ ഗൃഹസ്ഥ എന്നുള്ളത് ഗൃഹസ്ഥാശ്രമം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ട് അതോടൊപ്പം കുടുംബവും സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നത്, അല്ലെ? ഗൃഹമേദി എന്ന് പറയുന്നത് എന്റേത്, എന്റെ വീട്, എന്റെ കുടുംബം, എന്റെ ഭാര്യ എല്ലാം എന്റേത്, അല്ലെ? ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കും, അല്ലെ? ഒരു ഗൃഹസ്ഥൻ എല്ലാറ്റിലും ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് കാര്യങ്ങൾ നടത്തുന്നു. ഗൃഹമേദി ഭഗവാനെ മറന്നുകൊണ്ട് എല്ലാം എന്റേത് എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കും, അല്ലെ? സ്വന്തം ഇന്ദ്രിയ സംതൃപ്തി മാത്രം ആഗ്രഹിച്ചു, അല്ലെ? ഗൃഹസ്ഥ ആശ്രമികള് ഭഗവാന്റെ സംതൃപ്തിക്കായിട്ടെല്ലാം ചെയ്യും. ഇവിടെ പറഞ്ഞു, ദേവഹുതി കർദമ മുനിയുടെ ഗൃഹത്തിന്റെ ചുമതലകൾ നൈപുണ്യത്തോടെ നിർവഹിക്കുമെന്ന് സ്വയംഭൂ മുനി പറഞ്ഞു. ഗൃഹസ്ഥന് യോഗ്യയായ ഭാര്യ അവന്റെ ആധ്യാത്മിക പുരോഗതിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നവളായിരിക്കും. ഭർത്താവിനോട് മത്സരിക്കാത്ത കുടുംബകാര്യങ്ങൾ മുഴുവൻ ചുമതലയും ഏറ്റെടുത്ത് നിർവഹിക്കേണ്ടത് ഭാര്യയുടെ കടമയാണെന്ന് ശ്രീ പ്രഭുപാദരോട് പറഞ്ഞു.
ഭർത്താവിനെ സഹായിക്കുവാൻ ഉദ്ദേശിക്കപ്പെട്ടവളാണ് സഹധർമ്മിണിയെങ്കിൽ ഭർത്താവ് പ്രായത്തിലും സ്വഭാവത്തിലും യോഗ്യതയിലും പൂർണ്ണമായും തനിക്ക് തുല്യനല്ലെങ്കിൽ അവൾക്ക് അയാളെ സഹായിക്കാൻ കഴിയാതെ വരും. 12ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉദ്യതസ്യ ഹി കാമസ്യ പ്രതിവാദോ ന ശസ്യതേ അപി നിർമുക്ത സംഗസ്യ കാമരക്തസ്യ കിം പുനഃ. ഉദ്യതസ്യ ഹി കാമസ്യ പ്രതിവാദോ ന ശസ്യതേ അപി നിർമുക്ത സംഗസ്യ കാമരക്തസ്യ കിം പുനഃ. ഇന്ദ്രിയാനന്ദത്തിന് തീരെ അടിമയല്ലാത്ത എല്ലാ മമതകളിൽ നിന്നും ആത്യന്തികമായി സ്വതന്ത്രനായ ഒരുവന് പോലും സ്വയം വന്നു ചേരുന്ന ഒരു വാഗ്ദാനം നിരസിക്കുന്നത് ഭൂഷണം. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിച്ച് ഭൗതിക ജീവിതത്തിൽ എല്ലാവരും തന്നെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ ആഗ്രഹമുള്ളവരാണ്. ആയതിനാൽ ഇന്ദ്രിയ പൂർണ്ണത്തിനുള്ള ഒരു വസ്തു പ്രയത്നം കൂടാതെ ലഭ്യമായാൽ ആരും അത് നിരാകരിക്കില്ല. കർദവമുനി ഇന്ദ്രിയാസ്വാദനത്തിന് ഉദ്ദേശിക്കപ്പെട്ടവനല്ലായിരുന്നിട്ടും വിവാഹിതനാകാൻ ആഗ്രഹിക്കുകയും അനുയോജ്യയായ ഒരു വധുവിനെ ലഭിക്കുവാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. സ്വയംഭൂ മനുവിന് ഇതറിയാമായിരുന്നു. അദ്ദേഹം പരോക്ഷമായി കർദവമുനിയെ ഇങ്ങനെ ബോധിപ്പിച്ചു: നിങ്ങൾ എന്റെ പുത്രിയെ പോലെ അനുരൂപയായ ഒരു വധുവിനെ ആഗ്രഹിക്കുകയും അവൾ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ സന്നിഹിതയാവുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ സാഫല്യം നിഷേധിക്കരുത്, എന്റെ പുത്രിയെ സ്വീകരിക്കും. സ്വയംഭൂ മനുവിനെ മനസ്സിലാവുകയുണ്ടായി. കർദവമുനി ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടു പറഞ്ഞു: നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുകയും അല്ലെ, ഭഗവാൻ നൽകിയിട്ടുള്ളതാണ് ഈ സ്ത്രീയെ, അല്ലെ, തന്റെ പുത്രിയെ ഭഗവാൻ തന്നെ നൽകിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്വീകരിക്കണം. നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ സാഫല്യം നിഷേധിക്കരുത്, എന്റെ പുത്രിയെ സ്വീകരിക്കണം. പതിമൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യാ ഉത്തദാമനാധൃത്യ ഹിനാശാമപി യാചതേ ക്ഷീയതേ ദദ്യസ്യ സ്ഫീതം മാനശാവജ്ഞയാ ഹതഃ. ഒരുവൻ സ്വീകാര്യമായ സ്ഥാനത്ത് നിന്നും ലഭിക്കുന്ന വിലപ്പെട്ട വാഗ്ദാനം തള്ളിക്കളയും അവന് പിന്നീട് ഒരു ലുബ്ധനോട് അനുഗ്രഹം യാചിക്കേണ്ടി വരികയും ചെയ്താൽ അവന്റെ വളരെ വ്യാപകമായ സൽകീർത്തി നഷ്ടമാവുകയും തദ്വാര മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന അവഗണനാപരമായ പെരുമാറ്റം അവന്റെ മിഥ്യാഹങ്കാരം നശിപ്പിച്ച് അവനെ വിനയാന്വിതനാക്കുകയും ചെയ്യും. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ് ചെയ്യും. ഒരു പിതാവ് തന്റെ പുത്രിയെ ഒരു ആൺകുട്ടിക്ക് വാഗ്ദാനം ചെയ്യുന്നതാണ് പൊതുവായ വിവാഹ രീതി. അത് വളരെ ആദരണീയമായ ഒരു വിവാഹമായി. ഒരു ആൺകുട്ടി ഒരിക്കലും ഒരു പിതാവിനെ സമീപിച്ച് അദ്ദേഹത്തിന്റെ പുത്രിയെ പാണിഗ്രഹണം ചെയ്തു തരണമെന്ന് ആവശ്യപ്പെടരുത്. അതൊരുവന്റെ കുലീനമായ പദവിക്ക് ഗ്ലാനി വരുത്തുമെന്ന് കരുതപ്പെടും. കർദവമുനി തനിക്ക് അനുയോജ്യയായ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നതായി അറിയാൻ കഴിഞ്ഞ സ്വയംഭൂ മനു അദ്ദേഹത്തെ ഇപ്രകാരം ബോധ്യപ്പെടുത്തുവാൻ ആഗ്രഹിച്ചു: അപ്രകാരം അനുരൂപയായ ഒരു വധുവിനെ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. വാഗ്ദാനം നിരസിക്കരുത്. എന്തുകൊണ്ടെന്നാൽ ഒരു ഭാര്യയെ ആവശ്യമായ നിലക്ക് എന്റെ വാഗ്ദാനം നിരസിച്ചാൽ നിങ്ങൾ മറ്റുള്ളവരോട് ആവശ്യപ്പെടേണ്ടി വരികയും അങ്ങനെ ലഭിക്കുന്നവൾ നിങ്ങളോട് നന്നായി പെരുമാറാത്തവളുമാകുന്ന പക്ഷം നിങ്ങളുടെ പദവിക്ക് തരം താഴ്വ് സംഭവിക്കുകയും ചെയ്യും. സ്വയംഭൂ മനു ഒരു ചക്രവർത്തിയായിരുന്നു എന്നും അദ്ദേഹം തന്റെ യോഗ്യയായ പുത്രിയെ ഒരു ദരിദ്ര ബ്രാഹ്മണനെ വാഗ്ദാനം ചെയ്തു എന്നതുമാണ് ഈ സംഭവത്തിൽ എടുത്തു പറയേണ്ട രണ്ടാമത്തെ കാര്യം. കർദവമുനിക്ക് ലൗകികമായ സ്ഥാനമാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വനത്തിലെ പർണശാലയിൽ വസിക്കുന്ന താമസനായിരുന്നു അദ്ദേഹം. എങ്കിലും അദ്ദേഹത്തിന് മതിയായ സാംസ്കാരിക ഉന്നമനം ഉണ്ടായിരുന്നു. ഒരുവൻ തന്റെ പുത്രിയെ ഒരാൾക്ക് വാഗ്ദാനം ചെയ്യുമ്പോൾ മുൻതൂക്കം കൊടുക്കേണ്ടത് അയാളുടെ സമ്പത്തിനോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഭൗതിക പരിഗണനകൾക്കോ ആയിരിക്കരുത്, മറിച്ച് അയാളുടെ സംസ്കാരത്തിനും യോഗ്യതയ്ക്കുമായിരിക്കണമെന്ന് സാരം.
എന്താ പറയുന്നത്? ഇപ്പോഴ് സ്വയംഭൂമന് നൽകിയിട്ടുള്ള ആ വാഗ്ദാനം നിരസിക്കരുത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നീട് മറ്റുള്ളവരോട് ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് വേണ്ടി യാചിക്കേണ്ടതും അങ്ങനെ ചിലപ്പോൾ തനിക്ക് യോജിച്ചിട്ടുള്ളതായിരിക്കണമെന്നില്ല കിട്ടുന്നത് അല്ലെ. അങ്ങനെ സൽകീർത്തി നഷ്ടമാവുകയും ചെയ്യുമെന്ന് പറയുന്നു. ഇന്ന് നടക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് അല്ലെ. ഇവിടെ പ്രഭുപാദര് ഭാവാർത്ഥത്തിൽ പറയുന്ന പോലെ അല്ലെ, സമ്പത്തിനും സൗന്ദര്യത്തിനൊക്കെ അമിത പ്രാധാന്യം നൽകി മറ്റുള്ള പൊരുത്തവും മറ്റുള്ള യോഗ്യതയും ഗുണങ്ങളും ഒന്നും നോക്കാതെ ഉള്ള വിവാഹങ്ങളാണ് കൂടുതൽ നടക്കുന്നത് അല്ലെ. അപ്പോ അതല്ല ശരിയായ രീതിയിൽ. അതുകൊണ്ടാണ് ഇന്നുള്ള അങ്ങനെയുള്ള വിവാഹ മോചനങ്ങൾക്കും പ്രധാന കാരണം. മറ്റുള്ള മാനസികമായിട്ടുള്ള പൊരുത്തവും മറ്റുള്ള പൊരുത്തങ്ങളൊന്നും നോക്കാതെ ഒരാൾക്ക് എത്ര ധനമുണ്ട്, സമ്പത്തുണ്ട്, എത്ര വലിയ പദവിയുണ്ട്, ഇതൊക്കെ നോക്കിയിട്ടാണ് വിവാഹങ്ങള് നടത്തി കൊടുക്കുന്നത് അല്ലെ. പ്രഭുപാദരിയുടെ പറയുന്നു, ഒരുവൻ തന്റെ പുത്രിയെ ഒരാൾക്ക് വാഗ്ദാനം ചെയ്യുമ്പോൾ മുൻതൂക്കം കൊടുക്കേണ്ടത് അയാളുടെ സമ്പത്തിനോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഭൗതിക പരിഗണനകൾക്കോ ആയിരിക്കരുത്, മറിച്ച് അയാളുടെ സംസ്കാരത്തിലും യോഗ്യതയ്ക്കുമായിരിക്കണമെന്ന് സാരം. ഇവിടെ പരമദരിദ്രനാണ് കർദവമുനി എന്ന് പറഞ്ഞിട്ട്, ദരിദ്ര ബ്രാഹ്മണനാണ്, ചക്രവർത്തിയാണ് സ്വയംഭൂമനു. നേരത്തെ പറഞ്ഞു, സ്വയംഭൂമനു എല്ലാറ്റിന്റെയും അല്ലെ, ഈ ഭാരതം മാത്രമല്ല എല്ലാം അടങ്ങുന്ന ആ ദ്വീപിന്റെ തന്നെ ചക്രവർത്തിയാണ് അല്ലെ. 7 ദ്വീപുകളും അടങ്ങുന്ന ആ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയാണ്. ഓക്കെ, ഹരേ കൃഷ്ണ സർ. അപ്പോ അത്രയും വലിയ ചക്രവർത്തി ആയിട്ടുള്ള ആള് എന്താണ്, തന്റെ പുത്രിയെ ദരിദ്രനായിട്ടുള്ള ബ്രാഹ്മണന് വാഗ്ദാനം ചെയ്തു അല്ലെ. എന്നാൽ അദ്ദേഹം ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. കർദവമുനിക്ക് ലൗകികമായ സ്ഥാനമാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വനത്തിലെ പർണശാലയിൽ വസിക്കുന്ന താമസനായിരുന്നു അദ്ദേഹം. എങ്കിലും അദ്ദേഹത്തിന് മതിയായ സാംസ്കാരിക ഉന്നമനം ഉണ്ടായിരുന്നു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. നേരത്തെ പറഞ്ഞല്ലേ, ജയദേവ ഗോസ്വാമി അല്ലെ, ഒരു ബ്രഹ്മചാരിയായിട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിച്ചു. എന്നാൽ ജഗന്നാഥ് ഭഗവാൻ പറഞ്ഞു അല്ലെ, ജഗന്നാഥ ഭഗവാന്റെ വേറൊരു ഭക്തൻ അദ്ദേഹത്തിന്റെ മകളെയും കൊണ്ടുവന്നിട്ട് ജഗന്നാഥന്റെ മുൻപിൽ സമർപ്പിച്ചു കൊണ്ട് പറഞ്ഞു, എന്റെ മകളെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു, ഇനി നീ നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞല്ലേ. ജഗന്നാഥൻ പറഞ്ഞു, ഞാൻ വേറൊരാളെ കാണിച്ചു തരാം, നീ അയാളോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ജയദേവ ഗോസ്വാമിയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കില്ലേ അല്ലെ. നീ അയാളോട് കല്യാണം കഴിക്കാനായിട്ട് പറഞ്ഞു അല്ലെ. അങ്ങനെ ജയദേവ ഗോസ്വാമി പത്മാവതിയെ വിവാഹം കഴിച്ചു. അതുപോലെ ഇവിടെ നമുക്കറിയാം, ദേവഹുതിക്കും കർദവമുനിക്കും പുത്രനായിട്ട് ഇനി ഭഗവാൻ തന്നെയാണ് അവതരിക്കാൻ അല്ലെ. അപ്പൊ ആര് തന്റെ മാതാപിതാക്കളെ ആകണമെന്ന് ഭഗവാൻ തീരുമാനിക്കും അല്ലെ. ദേവഹുതി വേറെ ആരെയും കഴിച്ചാൽ അതിൽ ഭഗവാൻ ചിലപ്പോൾ അവതരിക്കാനായിട്ടുള്ള സാധ്യതയില്ല അല്ലെ. എന്നാൽ ഇവിടെ രണ്ടുപേരും ഭഗവാന്റെ ഭക്തന്മാരായിരിക്കണം അല്ലെ. ഭഗവാന്റെ ലീലയിൽ നോക്കിയാൽ അറിയാം, അവരൊക്കെ ഭഗവാന്റെ ഭക്തന്മാർക്കാണ് ഭഗവാൻ അവതരിക്കുന്നത് അല്ലെ. അവരെയാണ് ഭഗവാൻ മാതാപിതാക്കളായിട്ട് സ്വീകരിക്കുന്നത് അല്ലെ. നമുക്കങ്ങനെയുള്ള എന്താ പറയാ സ്വാതന്ത്ര്യമില്ല. ഭഗവാനെ ആരായിരിക്കണം തന്റെ മാതാപിതാക്കളെ എന്ന് ഭഗവാൻ തീരുമാനിക്കാനായിട്ട് സാധിക്കും അല്ലെ. നമ്മൾ നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ചിട്ട് മാതാവിന്റെയും ഗർഭപാത്രത്തില് ജനിക്കുകയാണ് ചെയ്യുന്നത്. കർദവമുനിയുടെ പരമദരിദ്രനാണ് എന്നാൽ ഭഗവാൻ എന്ന് പറയുന്ന ആ അമൂല്യ നിധി അല്ലെ അദ്ദേഹത്തിന്റെ കയ്യിലും അല്ലെ. ഭക്തന്മാരുടെ കയ്യിലുള്ള അമൂല്യമായിട്ടുള്ള നിധിയാണ് ഭഗവാൻ എന്ന് പറയുന്നത് അല്ലെ. അത് എല്ലാ സമ്പത്തിനേക്കാളും എല്ലാറ്റിനേക്കാളും ഉപരിയായിട്ടുള്ളതാണ് അല്ലെ.
14-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. അഹം ത്വാ ശൃണവം വിദ്വൻ വിവാഹാർത്ഥം സമുദ്യതം അധസ്ത്വമുപകുർവാണ പ്രത്താം പ്രതിഗൃഹാണ മേ. ഭാഗത്ത് നോക്കാം. സ്വയംഭൂമന് തുടർന്നു, ഓ ജ്ഞാനിയായവനെ, നിങ്ങൾ വിവാഹിതനാകാൻ തയ്യാറെടുത്തുവെന്ന് ഞാൻ ശ്രമിക്കുകയുണ്ടായി. നിത്യബ്രഹ്മചാരിയായിരിക്കാമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടില്ലാത്തതിനാൽ നിങ്ങൾ ഞാൻ വാഗ്ദാനം ചെയ്ത ഇവളുടെ കരം സദയം സ്വീകരിച്ചാൽ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. ബ്രഹ്മചര്യത്തിന്റെ തത്വം വിവാഹം കഴിക്കുകയില്ലെന്ന് ശപഥം ചെയ്യലാണ്. ബ്രഹ്മചാരികൾ രണ്ടു വിധത്തിലുണ്ട്. ജീവിതകാലം മുഴുവൻ അവിവാഹിതനായി കഴിയുമെന്ന് പ്രതിജ്ഞ എടുക്കുന്ന നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് ആദ്യത്തെ വിഭാഗം. ഒരു നിശ്ചിത പ്രായം വരെ വിവാഹിതനാവുകയില്ലെന്ന് ശബ്ദം ചെയ്യുന്ന ഉപകുർബണ ബ്രഹ്മചാരിയാണ് രണ്ടാമത്തെ വിഭാഗം. ഉദാഹരണത്തിന്, ഒരുവൻ 25 വയസ്സ് വരെ ബ്രഹ്മചര്യ പ്രതിജ്ഞയിൽ അവിവാഹിതനായി തുടർന്ന ശേഷം ആത്മീയ ഗുരുവിന്റെ അനുവാദത്തോടെ വിവാഹിതനാകാവുന്നതാണ്. ബ്രഹ്മചര്യ നിഷ്ഠയുടെ തത്വം അവിവാഹിതനായി കഴിയുക എന്നുള്ളതും അത് ആധ്യാത്മിക ക്രമങ്ങളുടെ ചിട്ടയാർന്ന ജീവിതത്തിന്റെ പ്രാരംഭമായ വിദ്യാർത്ഥി ജീവിതവുമാണ്. ഒരു ഗൃഹസ്ഥന് മാത്രമേ ഇന്ദ്രിയ സംതൃപ്തനത്തിൽ അഥവാ ലൈംഗിക ജീവിതത്തിൽ മുഴുകുവാൻ കഴിയൂ. ബ്രഹ്മചാരിക്ക് അത് നിഷിദ്ധമാണ്. കർദവമുനി നൈഷ്ഠിക ബ്രഹ്മചര്യം അനുഷ്ഠിക്കുവാൻ പ്രതിജ്ഞ എടുത്തിട്ടില്ലാത്തത് കൊണ്ടാണ് സ്വയംഭൂമനു തന്റെ പുത്രിയെ സ്വീകരിക്കുവാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. തന്റെ സവിധത്തിൽ സന്നിഹിതനായ ഉന്നത രാജകുടുംബത്തിലെ ഉത്തമയായ പുത്രിയെ പ്രാണിഗ്രഹണം ചെയ്യുവാൻ അദ്ദേഹം തയ്യാറുമായിരുന്നു. പ്രഭാതരി ഇവിടെ പറയുന്നു, ബ്രഹ്മചര്യ ജീവിതം അല്ലെ, അതില് സ്ത്രീകളുമായിട്ട് ബന്ധം പാടില്ല എന്ന് പറയും അല്ലെ. അതന്നെ 2 തരത്തിലായിട്ട് പറയുന്നു. ഒന്ന്, നിത്യബ്രഹ്മചാരി നൈഷ്ഠിക ബ്രഹ്മചാരി ജീവിതകാലം മുഴുവൻ ഭഗവാന്റെ സേവനത്തിനായിട്ട് ജീവിതം മാറ്റി വെച്ചിരിക്കുന്നു അല്ലെ. അവർക്ക് ഗൃഹസ്ഥ ജീവിതം ആഗ്രഹിക്കും. എന്നാൽ മറ്റൊരു തരത്തിലുള്ള വിഭാഗം കൂടിയുണ്ട്. അവർക്ക് 25 വയസ്സ് വരെ ബ്രഹ്മചാരിയായിട്ട് ജീവിക്കാം. അത് കഴിഞ്ഞാൽ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഗൃഹസ്ഥനായിട്ടും തുടരാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇവിടെ കർദവമുനി നിത്യബ്രഹ്മചാരിയായിരിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്റെ മകളെ ദയവായി സ്വീകരിച്ചാലും എന്ന് പറയുന്നു. ഇപ്പൊ 4 ആശ്രമങ്ങളുണ്ട് അല്ലെ. ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം അല്ലെ. ബ്രഹ്മചാരിയായിട്ട് തുടരുന്നവർക്ക് ജീവിതകാലം മുഴുവനായിട്ട് ബ്രഹ്മചാരിയായിട്ട് നിൽക്കാം. അല്ലാത്തവർക്ക് 25 വയസ്സിന് ശേഷം ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടക്കാം. ധാരാളം ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ അവരൊക്കെ ഗൃഹസ്ഥാശ്രമികളായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദന്മാരും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭക്തന്മാരും ഒക്കെ സഹായികളൊക്കെ കൂടുതലും ഗൃഹസ്ഥന്മാരായി. ശ്രീലപ്രഭുപാദരുടെ അനേകം ശിഷ്യന്മാർ അവരൊക്കെ ഗൃഹസ്ഥന്മാർ. ഗൃഹസ്ഥാശ്രമത്തിലും ഭക്തി സേവനങ്ങൾ ചെയ്യാം അല്ലെ. ബ്രഹ്മചാരികൾ ആയിട്ട് മാത്രമേ പാടുള്ളൂ. ഇസ്കോണിൽ സാധാരണ ആൾക്കാരെ വീട്ടിൽ നിന്നും എന്താ പറയാ കുട്ടികളൊന്നും അയക്കാതെ തന്നെ ഇസ്കോണിൽ പോയാൽ ബ്രഹ്മചാരികളായി കളയും, അവരുടെ ജീവിതമൊക്കെ നശിച്ചു പോകും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയല്ല, ഇസ്കോണിൽ അങ്ങനെ ബ്രഹ്മചാരി ആയാലേ ഇസ്കോണിൽ തുടരാൻ പറ്റൂ എന്നൊന്നും ഇല്ല അല്ലെ. ബ്രഹ്മചാരി ആവാൻ താല്പര്യമുള്ളവർക്ക് അതാവാം, അല്ലാത്തവർക്ക് ഗൃഹസ്ഥന്മാരായിട്ടും കുടുംബജീവിതം ആധ്യാത്മികമായിട്ടുള്ള ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് കുടുംബജീവിതം നയിക്കാനായിട്ടും സാധിക്കും അല്ലെ. അത് ഒരു തെറ്റിദ്ധാരണയാണ് പൊതുവേ ഉള്ളത് അല്ലെ. നമ്മളടുത്ത് ആരെങ്കിലും പറയുമ്പോൾ പറയാം, അങ്ങനെ എവിടെയും റൂൾസ് ഇല്ല, ഇസ്കോണിൽ വന്നാൽ ബ്രഹ്മചാരി ആവണം എന്നൊന്നുമില്ല അല്ലെ. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു ആശ്രമം സ്വീകരിക്കണമെന്ന് നമ്മുടെ ഗുരുമഹാരാജ് പറയും. ഒന്നിക്കല് ബ്രഹ്മചാരിയാവുക, അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമയാവുക, അല്ലാതെ ഒരിക്കലും ബ്രഹ്മാശ്രമാവരുത്.
രണ്ടും അല്ലാത്തൊരു സ്ഥിതി ഒരിക്കലും പാടില്ല. ഒന്നിക്കലും നമ്മൾ ബ്രഹ്മചാരിയായിട്ട് ജീവിതകാലം മുഴുവനായിട്ട് നിൽക്കാം, അല്ലെങ്കിൽ 25 വയസ്സിന് ശേഷം ബ്രഹ്മചാരി ജീവിതം അവസാനിപ്പിക്കുകയും പിന്നീട് ഗൃഹസ്ഥാശ്രമിയായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ ഇത് 2 ആശ്രമങ്ങളാണ് ഉള്ളത് അല്ലെ. പിന്നീട് വാനപ്രസ്ഥവും സന്യാസം. ഈ 4 ആശ്രമങ്ങളുടെ ഉദ്ദേശം എന്താണ്? എല്ലാവർക്കും ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ അല്ലെ. എല്ലാവരും ബ്രഹ്മചാരി ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പുതിയ പുതിയ ബ്രഹ്മചാരികളെ എവിടെ നിന്നാണ് ലഭിക്കുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ അല്ലെ പുതിയ പുതിയ ബ്രഹ്മചാരികൾ ഉണ്ടാകും. പ്രഭുപാദരും ഗൃഹസ്ഥന്മാരെയൊക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അവരൊക്കെ പ്രഭുപാദരുടെ കാലത്ത് ആദ്യമായിട്ട് സത്സംഗങ്ങളിലൊക്കെ വരിക ഗേൾ ഫ്രണ്ടിനെയൊക്കെ കൂട്ടിയിട്ടായിരുന്നു. ആൺകുട്ടികള് തന്റെ ഗേൾ ഫ്രണ്ടിനെയൊക്കെ കൂട്ടിയിട്ടാണ് വരിക അല്ലെ. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ അത് സർവ്വസാധാരണമാണ് അല്ലെ. 1 അല്ല 2 3 4 ഒക്കെ ഗേൾ ഫ്രണ്ട്സ്. അപ്പൊ പ്രഭുപാദരുടെ അടുത്ത് അങ്ങനെ ഗേൾ ഫ്രണ്ടിനെയും കൂട്ടി വന്നപ്പോൾ പ്രഭുപാദർ ചോദിച്ചു, ഇവള് നിന്റെ ഭാര്യയാണ്? അല്ല. എന്നാൽ നീ വിവാഹം കഴിക്കണം ഇവളെ, എന്നിട്ടോ ഇനി ഇവിടെ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദർ തന്നെ മുൻകൈ എടുത്തിട്ട് ആദ്യകാലങ്ങളിലുള്ള ഭക്തന്മാർക്കൊക്കെ വിവാഹങ്ങൾ പ്രഭുപാദർ തന്നെ നടത്തി കൊടുക്കുന്നുണ്ട്. അവരൊക്കെ പിന്നീട് പ്രീച്ചിങ്ങിനായിട്ട് അയക്കുകയുണ്ടായി. 3 ദമ്പതികൾ അവരാണ് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. പ്രഭുപാദരെ ആദ്യകാലങ്ങളിൽ എല്ലാ സേവനങ്ങളും ചെയ്തിട്ട് സഹായിക്കുകയുണ്ടായിരുന്നു. ഇവിടെ കർദമമുനി നിത്യബ്രഹ്മചാരിയാവാൻ തീരുമാനിച്ചില്ല. അതുകൊണ്ട് തന്റെ മകളെ സ്വീകരിക്കണമെന്ന് സ്വയംഭൂമനു ആവശ്യപ്പെടുകയുണ്ട്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. 15ാമത്തെ ശ്ലോകം മുതൽ. ഓക്കെ, അപ്പൊ നാളെ ഏകാദശിയാണ്. അത് ശ്രദ്ധിക്കുക. പാപമോചിനി ഏകാദശിയാണ് നാളെ 5-ാം തീയതി വെള്ളിയാഴ്ച. 6-ാം തീയതി 6:23 മുതൽ 10:21 വരെയാണ് ബ്രേക്കിംഗ് ടൈം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെടുക്കാം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. എല്ലാവർക്കും നന്ദി. പാഠശകൽപതരൂപശ കൃപാസിന്ധുഭ്യേവശ പതിതാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ ആനന്ദപൂടി വൈഷ്ണവൃന്ദിക്ക് ജയ. സ്വപ്രഭുപാദ ജയ. ഗുരുമരാജ് ജയ. ഹരേ കൃഷ്ണ.